ആ ഗംഗാസത്യത്തിൽ വഴി എങ്ങാനും വന്നോടാ. അയ്യോ, ഭായിയുടെ കാശി നീ അയാൾ വന്നു തീർത്തില്ലേ? തന്നില്ല. ആ മരങ്ങോളിനെ കണ്ടാൽ ഞാൻ ചുട്ടുകളയും. എന്താണറിയില്ലേ, ആരോ നമസ്കരിക്കുന്നാവും മണ്ട. ഇന്ന് പതിവില്ലാണ്ട് ഗംഗാധരന്റെ ബോട്ടാണല്ലോ ആദ്യം വരണത്. എന്ത് ബോട്ട്? നീ ഒളിച്ചിരിക്കയായിരുന്നല്ലേടാ. ഇങ്ങോട്ട് എഴുന്നേക്കടാ, ചതിയ. അത് നോക്കി, എന്റെ ബോട്ടാ വരുന്നത്? അതെനിക്കറിയാം. എന്റെ കാശാത്യങ്ങള്, ഈ സാബാണൊരു പാവമാണ്. ഈ കടപ്പുറത്ത് ആദ്യമായി ഒരു ബോട്ട് വന്നിറങ്ങി എത്ര രൂപ ലേലം കൊള്ളുന്ന വിചാരം? 1.5 ലക്ഷം രൂപ. അതാ വൈകുന്നേരം കാശൊക്കെ പിടിച്ചോ. എന്നാലും കാശ് ബാക്കി നിൽക്കിയല്ലേ. കൂടി വന്ന 24 മണിക്കൂറേ ബാക്കി നിൽക്കുന്നുള്ളൂ. നാളെ രാവിലെ എന്റെ ബോട്ടാണ് ആദ്യം എടുക്കാൻ പോകുന്നത്. അപ്പഴും കിട്ടും 1.5 ലക്ഷം രൂപ. അതും വൈകുന്നേരം ഞാനൊക്കെ തരും. അപ്പൊ എത്ര രൂപയായി? 3 ലക്ഷം. 3 ലക്ഷം രൂപയല്ലോ, ഞാൻ എത്ര തരാനുണ്ട്? 2.75 ലക്ഷം. ബാക്കി എത്ര? 25,000 രൂപ. സാബ് ഇപ്പൊ ഇങ്ങോട്ട് തരണം. എപ്പ തരും? എപ്പ തരും? ഞാൻ തരാം. തരാന്ന് പറഞ്ഞാ എപ്പ തരും എന്ന് പറയാ. ഞാൻ തരാന്ന്. എന്റെ കാശിന് വില ഒന്നുമില്ലേ? എന്താ ഇത്? ഓക്രിത്രം പറഞ്ഞാലുണ്ടല്ലോ, ഇടിച്ച് എല്ലായിടത്ത് പിച്ചാത്തക്ക് പിടിയിട്ടുള്ള ഞാൻ. സാബ് വിഷമിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് വീട്ടിലേക്ക് വിളിക്കും, ഞാൻ പോയിട്ട് വന്നേക്കാം. നോക്കി നിൽക്കാതെ.